ഒന്നാമത്തെ ആയത്തിൽ നോക്കാം. അൽ മുദ്ദസ്സിർ 74-ാമത്തെ സൂറത്താണ് അൽ മുദ്ദസ്സിർ എന്ന്. ഇതിൽ 31-ാമത്തെ ആയത്ത് അലൈഹ തിസ്അത അഷർ എന്ന 30-ാം വചനം കഴിഞ്ഞ ശേഷം أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم وما جعلنا أصحاب النار إلا ملائكة وما جعلنا عدتهم إلا فتنة للذين كفروا ليستيقن الذين أوتوا الكتاب ويزداد الذين آمنوا إيمانا ولا يرتاب الذين أوتوا الكتاب والمؤمنون وليقول الذين في قلوبهم مرض والكافرون ماذا أراد الله بهذا مثلا كذلك يضل الله من يشاء ويهدي من يشاء وما يعلم جنود ربك إلا هو وما هي إلا ذكرى للبشر. وما جعلنا أصحاب النار നരകത്ത് കാക്കുന്ന ആളുകളായി നാം ആക്കിയിട്ടില്ല, ഇല്ലാ മലായിക്കത്തൻ മലക്കുകളെ ഇല്ലാതാക്കിയിട്ടില്ല. നരകത്തെ സൂക്ഷിക്കുന്ന നരകത്ത് കാക്കുന്ന മലക്കുകൾ അവർ മലക്കുകളാണ് അല്ലേ, മനുഷ്യന്മാരല്ല, മറ്റു സൃഷ്ടികളുമല്ല. വമാജ അല്ലും അവരുടെ അദ്ദത്ത് എണ്ണം ആക്കിയിട്ടില്ല, ഇല്ലാ ഫിത്തനത്തിൽ ഒരു പരീക്ഷണമായിട്ടല്ലാതെ. ലില്ലദീന കഫറു നിഷേധികളായ ആളുകൾക്ക്, ലിയസ്തൈഖിനല്ലദീന ഊതുൽ കിതാബ വേദം നൽകപ്പെട്ടവർ ദൃഢബോധ്യം വരുന്നതിന്, വേദം നൽകപ്പെട്ട അഹ്ലുൽ കിതാബുകാരായിട്ടുള്ള യഹൂദി നസാറാക്കളായിട്ടുള്ള ആളുകൾക്ക് ദൃഢബോധ്യം വരുന്നതിന്, വയസ്ദാദല്ലദീന ആമനു സത്യവിശ്വാസികൾക്ക് വർദ്ധിക്കുന്നതിനും എന്ത് ഈമാനാണ്. ഈമാൻ വർദ്ധിക്കുന്നു, സത്യവിശ്വാസികൾ വിശ്വാസികളാണല്ലോ, ഈമാൻ ഉണ്ട്, അപ്പൊ അവരുടെ ഈമാൻ വർദ്ധനവ് വരുന്നതിനും വേണ്ടിയിട്ട്. വലയർത്താപല്ലദീന ഊതുൽ കിതാബ വേദക്കാർക്ക് സംശയം ഇല്ലാതിരിക്കുന്നതിനും, വൽ മുഅ്മിനൂൻ മുഅ്മിനീങ്ങൾക്ക്, വലിയ ഊരല്ലദീന ഫീ ഖുലൂബിഹിം മർദ് ഹൃദയങ്ങളിൽ രോഗമുള്ളവർ, ഹൃദയങ്ങളിൽ രോഗമുള്ള നിഷേധികൾ അവർ പറയുന്നതിനും, വൽ കാഫിറൂന കാഫിറീങ്ങളും അവർ പറയുന്നതിന്, മാദാ അറാദല്ലാഹു ബിഹാദ മസല, ഇതുകൊണ്ട് അള്ളാഹു, ഈ ഉപമ കൊണ്ട് അള്ളാഹു എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് പരിഹസിച്ച് പറയുന്നതിനും, കഥാരിക്ക് അപ്രകാരം യുദുല്ലാഹു അള്ളാഹു വഴികേടിലാക്കുന്നു മയ്യഷാ അവൻ ഉദ്ദേശിക്കുന്നവരെ, വയഹുദി അവൻ സന്മാർഗത്തിലാക്കുന്നു മയ്യഷാ അവൻ ഉദ്ദേശിക്കുന്നവരെ, ഉവമായ അവലമു അറിയുകയില്ല ജുനൂദ റബ്ബിക്ക നിന്റെ നാഥന്റെ റബ്ബിന്റെ സൈന്യത്തെ, ഇല്ലാഹു അവനല്ലാതെ, അള്ളാഹു അല്ലാതെ അവന്റെ സൈന്യത്തെ അറിയില്ല. എത്രമാത്രം സൈന്യം അവനുണ്ട്, എത്രമാത്രം മലക്കുകളുണ്ട്, എവിടെയൊക്കെ മലക്കുകളുണ്ട്, ഇതിന്റെ വിശദാംശങ്ങളൊന്നും അള്ളാഹുവിനല്ലാതെ അറിയില്ല. ഉവമാഹിയ ഇല്ലാ ദിക്റുലിൽ ബഷർ, ഇത് മനുഷ്യന് ഒരു ബോധനമല്ലാതെ മറ്റൊന്നും അല്ല. ഇവിടെ വിഷയം എന്താണെന്ന് വെച്ചാൽ, മലക്കുകൾ ഇതിനു മുമ്പുള്ള ആയത്തിൽ പറഞ്ഞു അലൈഹാതിസ് അതഅഷർ, ആ നരകത്തിന് കവൽക്കാരായിട്ട്, നരകത്തിന് എന്തുണ്ട്, 19 മലക്കുകളുണ്ട്. അപ്പൊ ആ മേൽനോട്ടക്കാരായിട്ട്, നരകത്തിന്റെ മേൽനോട്ടക്കാരൻ സൂപ്പർവൈസേഴ്സ് ആയിട്ട് 19 മലക്കുകളുണ്ട് എന്ന് പറഞ്ഞു. അപ്പോ അബൂജഹൽ കൂട്ടരു, അബൂജഹൽ പറഞ്ഞു എന്ത്, 19 മലക്കല്ലേ ഉള്ളൂ കാവൽക്കാർ, നരകത്തെ സൂപ്പർവൈസ് ചെയ്യുന്ന 19 മലക്കല്ലേ ഉള്ളൂ, നിങ്ങൾ 10 ആൾ വീതം ഓരോ മലക്കനെ പിടിച്ചാൽ, നിങ്ങൾ 10 ആൾ വീതം ഓരോ മലക്കനെ പിടിച്ചാൽ കൈകാര്യം ചെയ്യണം എന്ന് പറഞ്ഞു. വേറൊരാൾ പറഞ്ഞു 17 ആളെ കാര്യം ഞാൻ നോക്കാം, ബാക്കി 2 ആളെ കാര്യങ്ങൾ നോക്കിയാൽ മതി. അപ്പൊ ഇവിടെ എണ്ണം എന്നത് അള്ളാഹു ഒരു പരീക്ഷണമായി ഏർപ്പെടുത്തിയതാണ്, അത് അള്ളാഹു നിശ്ചയിക്കുന്നതാണ്, അതിന്റെ പിന്നിലുള്ള യുക്തി അള്ളാഹുവിനാണ് അറിയാം. അപ്പൊ ഇവിടെ എണ്ണം എന്നുള്ളതല്ല, അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമാണ് മലക്കുകൾ, അള്ളാഹുവിന്റെ തീരുമാനമാണ് അള്ളാഹു എന്റെ മലക്കുകൾ നടപ്പാക്കുന്നത്, അള്ളാഹുവിന്റെ ഉത്തരവാണ് അത് നടപ്പാക്കുന്നത്. അപ്പോ ഇതാണ് ആ ആയത്ത്. ഇനി മറ്റൊരു ഭാഗത്ത് സൂറത്തുൽ മാഇദ 3-ാമത്തെ ആയത്തിൽ ഈമാന്റെ ഏറ്റക്കുറച്ചിൽ സംബന്ധിച്ച ഒരു വചനം.